നമസ്കാരം, ഞാൻ ഡോക്ടർ യൂനിസ് കുളശ്ശേരി. കാത്തിരിപ്പിൻ്റെ ഒടുവിൽ മഴ ഇങ്ങനെ തറായി. പതിവ് പോലെ തന്നെ തോരാതെ പെയ്യുന്ന മഴയും തണുത്ത അന്തരീക്ഷവും റോഡിലെ വെള്ളക്കെട്ടുമെല്ലാം ചേർന്ന് നമുക്ക് ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വേനൽ ചൂടിൻ്റെ കാഠിന്യത്തിൽ നിന്ന് മഴയുടെ തണുപ്പിലേക്ക് കാലം കടക്കുമ്പോൾ പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റവും അതിൻ്റെ ശേഷിപ്പുകളും രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തും. നമുക്കറിയാം, രോഗങ്ങൾ പെട്ടെന്ന് പടരുന്ന സമയമാണ് മഴക്കാലം. ശുദ്ധജലത്തിൻ്റെ അഭാവതയും ഭക്ഷണത്തിലെ ശുചിത്വമില്ലായ്മയും ചേരുമ്പോൾ രോഗങ്ങൾ പെട്ടെന്ന് പടരാനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കുന്നു. മഴയെ കരുതലോടെ വരവേറ്റില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയൊരു ആപത്ത് തന്നെയാണ്. എന്നിരുന്നാൽ മഴയെ പേടിക്കേണ്ടത് ഒട്ടും തന്നെ ഇല്ല. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മഴക്കാലം നമുക്ക് സന്തോഷകരമാക്കാം, ആനന്ദകരമാക്കാം. പ്രധാനമായും മൂന്ന് തരത്തിലാണ് ഈ കാലത്ത്, അതായത് മഴക്കാലത്ത്, രോഗങ്ങൾ പടരുന്നത്. ഒന്ന്, ജലജന്യ രോഗങ്ങൾ, അതായത് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ. രണ്ട്, രോഗകാരികളായിട്ടുള്ള വാഹകർ പകർത്തുന്ന രോഗങ്ങൾ, നമ്മൾ നിപ്പ പോലെയുള്ള, അതുപോലെ തന്നെ ഡെങ്കു പോലെയുള്ള രോഗങ്ങൾ ഈ കൊതുകുകൾ വളർത്തുന്ന വാഹകർ പകർത്തുന്ന രോഗങ്ങൾ. മൂന്നാമത് എന്നുള്ളത് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് പൊതുവെ മഴക്കാലത്ത് പകർച്ചവ്യാധികൾ പകരുന്നത്. ഈ മൂന്ന് മാർഗങ്ങളിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മഴക്കാലത്തെ നമുക്ക് ഭീതിയില്ലാതെ, പേടിയില്ലാതെ, സന്തോഷത്തോടെ തന്നെ ആനന്ദകരമാക്കാൻ കഴിയുന്നതാണ്. അതിനു വേണ്ടി തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണത്തിന് മുമ്പും പിമ്പും നമ്മുടെ കൈകൾ രണ്ടും സോപ്പിട്ട് കഴുകണം. ശുചിത്വമില്ലായ്മയാണ് പ്രധാനമായിട്ടും രോഗങ്ങൾ പകരാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും പിമ്പും നമ്മളും അതുപോലെ കുട്ടികളെ കൊണ്ട് പ്രത്യേകിച്ച് നമ്മളെന്താണ് കൈകൾ സോപ്പിട്ട് കഴുകി തന്നെ ഭക്ഷണം കൊടുക്കണം. ഭക്ഷണത്തിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടാമതായി നമ്മൾ പാദരക്ഷകൾ എപ്പോഴും ധരിക്കണം. പാദരക്ഷകൾ, ചെരുപ്പ് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെരുപ്പ്, പ്രത്യേകിച്ച് ഷുഗർ പോലെയുള്ള, ഡയബറ്റിക് പോലെയുള്ള രോഗങ്ങളുള്ള പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളങ്കടി പോലെയുള്ള രോഗങ്ങളുള്ളവർ എന്താണ് ചെരുപ്പ് പ്രധാനമായിട്ടും ധരിക്കണം. അതുപോലെ കാല് നല്ല വൃത്തിയായി കഴുകിക്കൊണ്ടിരിക്കുകയും വേണം. നമ്മൾ പുറത്തു പോയി മണ്ണോ കാറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വന്ന് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ, ഉപ്പിട്ട ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കാലിൽ രണ്ടും കഴുകുക തന്നെ വേണം. ഈ ഷുഗറുള്ളവരാണെങ്കിൽ കാലുകളിൽ മുറിവോ മറ്റോ ആകുന്ന പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. മുറിവായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് വേണ്ട പരിഹാര മാർഗങ്ങൾ നിങ്ങൾ ചെയ്യുകയും വേണം. ഒരിക്കലും അത് വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യരുത്, മഴക്കാലത്താകുമ്പോൾ പ്രത്യേകിച്ചും. ഭക്ഷണങ്ങൾ കഴിവതും ചൂടോടുകൂടി മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഫ്രിഡ്ജിൽ വെച്ച് നേരിട്ട് അതിൽ നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കുന്ന രീതി പാടെ ഉപേക്ഷിക്കുക. ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകും മഴക്കാലത്ത് പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ഭക്ഷണം ചൂടോടുകൂടി ഭക്ഷണം കഴിക്കാൻ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ മുതിർന്നവർ, വയസ്സായവർക്ക് കൊടുക്കുമ്പോഴും നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്നുള്ള ഭക്ഷണം എടുത്ത് ഒരിക്കലും നമ്മളെന്താണ് അവർക്ക് കൊടുക്കരുത്. കൂടെ നമ്മളും ശ്രദ്ധിക്കണം. തണുത്ത ഫ്രിഡ്ജിലുള്ള ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ വേണ്ടി നമ്മൾ ഈ മഴക്കാലത്തെങ്കിലും നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വയം ചികിത്സിച്ച് എന്താണ് രോഗം എന്താണ് ഗുരുതരമാകാം ആ ഒരു ഘട്ടത്തിലേക്ക് പോകുന്നതുവരെ നമ്മൾ ഒരിക്കലും സ്വയം ചികിത്സിച്ച് നിൽക്കരുത്. കാരണം സ്വയം ചികിത്സ എപ്പോഴും എന്താണ് പലപ്പോഴും അതെന്താ ഗുരുതരമായ രോഗങ്ങളിലേക്ക് എത്താനുള്ള ഒരു കാരണമാകും. അതുകൊണ്ട് തന്നെ എന്താണ് രോഗം കണ്ട ഉടനെ തന്നെ, അല്ലെങ്കിൽ രോഗം ലക്ഷണങ്ങൾ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെന്താ തൊട്ടടുത്ത ഡോക്ടറെ പോയിട്ട് കണ്ട് നിങ്ങളെന്താണ് ചികിത്സ തേടേണ്ടതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വെള്ളം എപ്പോഴും എന്നാൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. അത് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. ഒരിക്കലും മഴവെള്ളമോ ടെറസിൽ നിന്ന് വീണ വെള്ളമോ നമ്മൾ എന്തായാലും ഒരിക്കലും കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. കുടിക്കുന്ന വെള്ളം എപ്പോഴും നല്ല രീതിയിൽ എന്താണ് തിളപ്പിച്ചാറിയ വെള്ളമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം കുടിക്കുക. നിങ്ങൾ ഹോട്ടലുകളോ മറ്റു പോകുമ്പോഴും എന്താണ് അവരോട് പ്രത്യേകിച്ച് ചോദിച്ചു വാങ്ങുകയാണ് പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണോന്ന്. നിങ്ങൾക്ക് ഉറപ്പുള്ള തിളപ്പിച്ചാറിയ വെള്ളം നൽകുമെന്ന് ഉറപ്പുള്ള ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടലുകൾ ശുചിത്വമുണ്ടെന്ന് ഉറപ്പുവരുത്തലും നമ്മുടെ ബാധ്യത തന്നെയാണ്. നമ്മളവിടെ പോയി ശുചിത്വമില്ലാത്ത ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് നമുക്കെന്താണ് മറ്റു രോഗങ്ങൾ വരാതിരിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ പരമപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം തന്നെയാണ് വീടും പരിസരവും വൃത്തി
വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മളെ ചുറ്റുപാടും നമ്മൾ മറ്റു ഒഴിവ് ദിവസങ്ങളൊന്ന് പോയി നോക്കുക, വല്ല ചിരട്ട അതുപോലെ പ്ലാസ്റ്റിക് പോലെയുള്ള കാര്യങ്ങൾ ഇല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ മറ്റു കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അത് വൃത്തിയായിട്ട് കൊണ്ടുനടക്കുക, വീടും നമ്മുടെ പരിസരവും. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ കിണറുകളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കിണറിനെ ഒരു ചുറ്റുമതൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ മഴയോ വെള്ളത്തോടൊപ്പം ഒലിച്ചിറങ്ങുന്ന മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് തടയാൻ കഴിയും. അതൊരു പരിധിവരെ നമുക്ക് എന്താണ് രോഗഭീഷണിയിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മളെന്താണ് പരിസര ശുചീകരണം എന്ന് പറഞ്ഞത്. പരിസര ശുചീകരണത്തിൽ ഒരു വിട്ടുവീഴ്ച നമ്മൾ ആരും ചെയ്യാൻ പാടില്ല. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നത് നമ്മുടെ ഏവരുടെയും കടമ തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് കിണറ്റിലെ വെള്ളത്തിൽ ക്ലോറിനേഷൻ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ മഴക്കാലം വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വെള്ളത്തിന് എന്താണ് ക്ലോറിനേഷൻ ചെയ്യാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ക്ലോറിനേറ്റഡ് വാട്ടറാണ് നമുക്ക് എന്താണ് ഈ മഴക്കാലത്ത് നമുക്ക് കൂടുതൽ സുരക്ഷ നൽകാൻ പോകുന്നത്. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളെന്താണ് ഒന്ന് ശ്രദ്ധിക്കുക, ചുറ്റുപാട് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. ദിവസം കഴിയില്ലെങ്കിൽ പോലും രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും എന്താണ് നമ്മളെ ചുറ്റുപാടുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം എന്താണ് കൊതുക് മുഖേന നിരവധി രോഗങ്ങൾ മഴക്കാലത്ത് ഉണ്ടായിരുന്നു. ഡെങ്കിപ്പനി പോലെയുള്ള രോഗങ്ങളെല്ലാം വളരെ വ്യാപകമായിരുന്നു കഴിഞ്ഞ സീസണിലെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം നമ്മളെന്താണ് അത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൊതുക് മുട്ടയിടാൻ ചാൻസുള്ള പിന്നെ ചിരട്ട പോലുള്ള കാര്യം, നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എന്താണ് ടാപ്പിംഗ് തൊഴിലാളികളായ എല്ലാ ആൾക്കാരും എന്താണ് പോകുമ്പോഴെന്താണ് ഫുൾ സ്ലീവുള്ള ഷർട്ട് ധരിക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ പാൻറ് ധരിക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ എന്താണ് ഷൂ ധരിക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ എന്താണ് തലയിൽ വല്ല തോർത്തുമുണ്ട് പോലെയുള്ള ഉപയോഗിച്ചുകൊണ്ട് തലയിലെ ഭാഗങ്ങൾ മുഖമല്ലാത്ത ഭാഗങ്ങളെല്ലാം മൂടി നിങ്ങൾ എന്താണ് തൊഴിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ഒരു പരിധിവരെ ചെയ്യുമ്പോൾ നമുക്കെന്താണ് കൊതുകിൻ്റെ കടിയിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കിടക്കുമ്പോൾ തന്നെ കഴിയുന്ന മുതിർന്ന ആൾക്കാരെല്ലാം കഴിയുന്നവരെല്ലാം ഫുൾ സ്ലീവ് ഷർട്ട് ധരിക്കുക, പാൻറ് ധരിക്കുക, സോക്സ് ധരിക്കുക. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്കും നമുക്കെന്താണ് ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ഫുൾ സ്ലീവ് പോലെയുള്ള ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് എന്താണ് മൊസ്കിറ്റോ നെറ്റ് കെട്ടിക്കൊടുക്കുക. അതുപോലെ തന്നെ കൊതുക് വലകൾ നിർബന്ധമായിട്ടും നമ്മൾ ഓരോ ബെഡ്റൂമിലും ഉപയോഗിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ശ്വാസം മുട്ടൽ അതുപോലത്തെ ആസ്മ പോലെയുള്ള രോഗങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തങ്ങളുടെ വീടുകളിൽ തടികളിൽ എന്താണ് പൂപ്പൽ ബാധ ഏൽക്കുന്നുണ്ടോ ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ആ പൂപ്പൽ ബാധ കളയാനുള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് ശ്വാസം മുട്ടൽ അധികരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്ന മറ്റൊരു കാര്യമാണ് എന്താണ് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യുർ എന്നാണ്. അതായത് നമുക്കെന്താണ് പ്രതിരോധമാണ് എന്താണ് നമ്മളെ എന്താണ് ചികിത്സയേക്കാൾ ഏറ്റവും നല്ലത്. രോഗങ്ങൾ വരുന്നത് നമ്മൾ പ്രതിരോധിച്ച് നിർത്തുക, അതിനുശേഷം ആണ് നമുക്കെന്താ രോഗം വന്ന ശേഷമാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധാരാളം രോഗങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് അകറ്റാൻ കഴിയുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മഴക്കാലത്തെ ആരും ഭയപ്പെടേണ്ടതില്ല. വൃത്തിഹീനമായിട്ടുള്ള ചുറ്റുപാടുകൾ ഉണ്ടെങ്കിൽ മാത്രം അത് വൃത്തിയാക്കുക. ഓരോ വ്യക്തിയും സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുകയും അതുപോലെ തന്നെ എന്നാൽ വ്യക്തിശുചിത്വം കാത്തു സൂക്ഷിക്കുകയും അതുപോലെ വ്യക്തിശുചിത്വത്തിൻ്റെ അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ എന്നാൽ പരിസര ശുചിത്വം കാത്തു സൂക്ഷിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് പൂർണ്ണമായിട്ടും എന്താണ് പകർച്ചവ്യാധികളെ തുരത്താനാവും, പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴക്കാലം നമ്മളെ പടിവാതിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ മുൻഗണന നൽകേണ്ടതാണ്. നന്ദി, നമസ്കാരം.